ഇരിക്കും. എണ്ണ തേച്ച് കുളിച്ചാ ഈ ചൂടൊക്കെ മാറും. രാജപ്പ, നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ? ഉണ്ട്. ഒരുപാട് സ്നേഹം. എന്താ? എനിക്കും നിന്നെ വലിയ ഇഷ്ടാ. നോക്കിലും വാക്കിലും കളങ്കമല്ലാത്ത നീയാണ് സത്യത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കാൻ കൊള്ളുന്നവൻ. ഇങ്ങനെ ഒരു മന്ദബുദ്ധി നോക്കേണ്ട ചുമതല എനിക്കായി പോയല്ലോ. നോക്കണ്ട കുളി, ഇങ്ങനെയുണ്ടോ കുളിക്കാൻ മടി? തിന്നുക ഉറങ്ങുക ഒറ്റ വിചാരേ ഉള്ളൂ, പിന്നെ എന്ത് ചെയ്യും? അടങ്ങിയിരിക്കും കുട്ടിയെ. എത്ര നേരമായി മാളു, എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല, നിനക്കത് മനസ്സിലാവില്ല. മനസ്സിലാവും, പറ. പെണ്ണുങ്ങിയോ? അതെ, കല്യാണപ്രായം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു അസുഖമാ പകൽക്കിനാവോന്ന് പറയും. മനസ്സിലായോ? എന്നാലേ എന്റെ പൊന്നുമോ കുളിക്കൂ. എന്താ ഇരിക്കുന്ന കേറി പോടിയത്? നിന്റെ ഒക്കെ തള്ളയാടാ വൈശാലി, എരണം കെട്ട ജാതികള്. എന്നെ കുത്തുന്ന കാളയൊന്നും ഇക്കരയിൽ പറഞ്ഞിട്ടില്ല. നിന്നെ ഒതുക്കാൻ പറ്റിയ കാളയൊന്നും ഇവിടില്ല. എന്താ മാളു? മിനിത്ത് വരികയാണല്ലോ, ഇടയ്ക്കൊക്കെ അങ്ങോട്ടൊന്ന് ഇറങ്ങടി പെണ്ണേ. എത്രയാ പറയാ, വന്നാ നല്ല പൊന്നും വില കിട്ടും. ആൺചൂരി അറിയാണ്ട് ചത്താ പുണ്യം കിട്ടൂല കേട്ടോ. അയ്യോ എന്റെ രാജപ്പ, നീ ആകെ മെലിഞ്ഞു പോയല്ലോ. ഞാൻ നോയിക്കോളാന്ന് എത്ര പറഞ്ഞതാ അമ്മച്ചിയോട്. അകന്ന ബന്ധത്തിലാണെങ്കിലും രക്തബന്ധം ഉള്ളോളല്ലേ ഞാൻ. എന്നിട്ടോ ആ മൂദേവിയെ കണ്ടോളൂ? മൂദേവിയല്ല,
ഇനി അമ്മച്ചിയുടെ ഫോൺ വരുമ്പോ നീ പറയണ അവര് തരുന്ന ഭക്ഷണം ഒന്നും ശരിയല്ലെന്ന്. ഞാൻ നുണ പറയില്ല. സ്വർണ്ണല്ലേ നിന്റെ ഭാഗ്യം. എനിക്ക് മോതിരിടാൻ എന്ത് കൊതിയാന്നോ. എന്റെ വിധി അതെടുത്തോ. എടുത്തോട്ടെ, നിനക്ക് ദൈവം തരും. പിന്നെ ഇതെനിക്ക് തന്ന കാര്യം ആരോടും പറയരുത്. ആരെങ്കിലും ചോദിച്ചാ വീണുപോയെന്നേ പറയാവൂ, ഇല്ലെങ്കിൽ അവരെന്നെ കള്ളീന്ന് വിളിക്കും. പറയോ? ഇല്ല. എന്നാ ഞാൻ പിന്നെ വരാട്ടോ. എന്താടി ഒരു കള്ളലക്ഷണം. താൻ ഇവിടുത്തെ കാര്യസ്ഥനാവും, പക്ഷെ ഞാനേ ഇവിടുത്തെ വകയിലൊരു ബന്ധുവാ. നീ ഓരോ പ്രാവശ്യം വന്നു പോകുമ്പോഴും ബംഗ്ലാവ് എന്ന് ഓരോന്ന് കാണാതെ പോവും. നിലവിളക്കും ചെപ്പുകൂടവും എങ്ങനെയാടി ഇതൊക്കെ ആരും കാണാതെ കൊണ്ടുപോണേ. താന്റെ വായന്ന് കേക്ക് മാറി നിക്കോ. മോളെ, കുമാരനോട് വേണ്ട, ഞാനൊന്ന് കഴിഞ്ഞൊടിച്ചാ നീ നാട്ടിന്ന് തന്നെ കെട്ടുകെട്ടോ. എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് കരുതുമ്പോ തലയക്കര അല്ലേ. കുമാരേട്ടാ, എന്താ വൈശാലി? കാട്ടുപോത്ത്. ണോ പറയുന്നേ? ഏ, എന്തു പറ്റി? ഞാൻ തെറ്റായി ഒന്നും പറഞ്ഞില്ലല്ലോ. ഇഷ്ടമല്ലെങ്കിൽ പറയണ്ട. ഇപ്പൊ തന്നെ നല്ല ഫിറ്റ് ആണല്ലോ ചേട്ടൻ. എന്താടാ ഇത്, നിന്റെ രണ്ടാവില് എത്ര കയറിയാലും അറിയില്ലേ. ഒഴിച്ചു കൊടുക്കണ്ട കുമാരേട്ടാ, പാവം. പഠിച്ചു പഠിച്ച് ആശാന്റെ നഞ്ചിത്തനെ കളരിപ്പയറ്റ് എന്ന് പറഞ്ഞ പോലെ. നീ കുടിച്ചോട മോനെ, നിന്റെ രണ്ടാനും അമ്മച്ചിയും അമേരിക്ക കടന്നുണ്ടാക്കുന്ന എന്തിനാ? ഞങ്ങൾക്ക് കള്ളുപോട്ടല്ലേ. എനിക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ, അടുത്ത ജന്മത്തിലും ഇങ്ങനെ ഒരു രാജപ്പനുണ്ടാകുകയും അവനെ നോക്കാൻ ചുമതലയുള്ള ഒരു കുമാരേട്ടനായി എന്നെ ജനിപ്പിക്കുകയും ചെയ്യണേ എന്റെ മുക്കോട്ട് ഭഗവതി. ഒരു നേരം പോക്ക് ഞാൻ നിനക്കാൻ ആദ്യം കള്ളു തന്നത്. ഓണ പോക്ക് കണ്ടിട്ട് നീ എന്നെക്കാ വലിയ കുടിയിലാവുന്ന ലക്ഷണമുണ്ടല്ലോ. എണീറ്റ് പോടാ. എന്റെ കാശ് കൊണ്ട് മോന്തിട്ട് എന്നെ പേടിപ്പിക്ക. ഹലോ, രാജപ്പൻ അവൻ പറങ്കോടം വൈദ്യന്റെ ആരോഗ്യ സാധനം കഴിച്ചോണ്ടിരിക്കൂടുതലാ. സാരമില്ല, ആ തേങ്ങയ്ക്കൊക്കെ ഇപ്പൊ വളരെ വില കുറവാ. എന്നാലും ഞാനും കൊടുത്തു. ആ അതെ, എന്നാ വെക്കട്ടെ.
ആരോഗ്യ രസായനം. അമ്മച്ചി ഞാൻ അറിയിക്കുന്നുണ്ട് കേട്ടോ, വല്ലാണ്ട് കൂടുന്നുണ്ട് നിനക്ക്. എനിക്കറിയാം ഇതൊക്കെ ചേക്കുന്നത് കുമാരേട്ടനാ. അയാൾക്ക് മേലും കീഴും നാണോ മാനും ഇല്ല. എന്താടി പറഞ്ഞേ? നാണവും മാനവും ഉള്ളതുകൊണ്ടാ നീയൊക്കെ രക്ഷപ്പെട്ടു പോണേ. മുറപ്പണ്ണിനെ കെട്ടാൻ വേണ്ടാത്തത് ചെയ്തു കുമാരെന്ന് പറയിപ്പിക്കണ്ടല്ലോ. അതെന്റെ ആണത്തത്തെ ബാധിക്കുന്ന കാര്യാ. കല്യാണത്തിന് സമ്മതിച്ചാ നിനക്ക് തന്നു. എന്തായാലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ നീ മറ്റൊരുത്തന്റെ ഭാര്യയാവില്ല. കല്യാണം കഴിഞ്ഞില്ലെങ്കിലേ അത് ഞാൻ സഹിച്ചോളാം. എന്നാലും നിങ്ങളുടെ ഭാര്യ അവൻ എന്നെ കിട്ടില്ല. എന്തിനാ പെണ്ണെ പൊന്നുപോലുള്ള ഈ ശരീരം ഇങ്ങനെ നശിപ്പിച്ചു കളയണേ? ഹലോ, ില്ലല്ലേ, അതുകൊണ്ട് നിന്നെ ഞാൻ മിണ്ടാക്കുട്ടിന്ന് വിളിക്കും. ചിത്രം വരെയും നാടുതണ്ടലും അതെന്റെ പണി. ഓരോ ചിത്രം വരയ്ക്കുമ്പോഴും കണ്ടെത്താത്ത ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണുകളിൽ കവിത വിരിയുന്ന, മനസ്സിൽ നൈർമല്യമുള്ള ഈ മിണ്ടാക്കുട്ടി. ഞാൻ എവിടെയൊക്കെ തിരിഞ്ഞു നിന്നെ, ഒടുവിൽ ഇവിടെ ഞാൻ എന്റെ യാത്ര അവസാനിപ്പിക്കുക. സത്യം നിന്നെ തേടിയാണ് ഞാൻ അറിഞ്ഞത്. എടുത്തോട്ടെ ഞാൻ ഈ മുത്തനെ, എന്റെ ചിത്രങ്ങളുടെ നായികയായി, പിന്നെ എന്റെ സ്വപ്ന സഖിയായി. ജീവിതം മുഴുവൻ ഇങ്ങനെ കൊതിത്തീരെ സ്നേഹിച്ചോട്ടെ ഞാൻ. എന്നെ സ്നേഹിക്കോ നീ? എന്റെ ചിത്രങ്ങളുടെ വർണ്ണമായി